ഇന്ന് ലോകാരോഗ്യ ദിനം. 1948 ഏപ്രിൽ 7 ലോകാരോഗ്യ സംഘടനയുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് ലോകാരോഗ്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് ഈ വർഷത്തെ ദിനത്തിൻ്റെ പ്രമേയം. രോഗങ്ങളിലും ദുരന്തങ്ങളിലും യുദ്ധങ്ങളിലും പെട്ട് ലോകജനത ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആസുര കാലമാണ് ഇത്. മരണത്തിനും വിശപ്പിനും കൊടിയ വേദനയ്ക്കും മാനസിക സംഘർഷങ്ങൾക്കും ഇടയിൽപ്പെട്ട് നട്ടം തിരിയുന്നവർ. ലോകത്ത് ഓരോ 5 നിമിഷത്തിലും വായുമലിനീകരണം മൂലം ഒരാൾ മരിക്കുന്നു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. ലോകത്ത് 90% പേരും ശ്വസിക്കുന്നത് മലിനവായുവാണ്. ലോകത്തെ 140 രാജ്യങ്ങൾ ആരോഗ്യം ജനതയുടെ അവകാശമായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഈ രാജ്യങ്ങൾ പോലും ആരോഗ്യ സേവനങ്ങൾ എല്ലാവർക്കും എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ലോകത്തെ 450 കോടി ജനങ്ങൾക്ക് മതിയായ ആരോഗ്യ സേവനങ്ങൾ ലഭ്യമല്ല. എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്നതാണ് ഈ വർഷത്തെ ലോകാരോഗ്യ ദിനത്തിന്റെ സന്ദേശം. മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ, സുരക്ഷിതമായ കുടിവെള്ളം, ശുദ്ധവായു, വിദ്യാഭ്യാസം, പോഷകാഹാരം, മെച്ചപ്പെട്ട ഭവനങ്ങൾ, മാന്യമായ തൊഴിലും പാരിസ്ഥിതിക സാഹചര്യവും, വിവേചനങ്ങളിൽ നിന്നുള്ള മോചനം എന്നിവയൊക്കെ എല്ലാവരുടെയും അവകാശമാണെന്ന സന്ദേശമാണ് ഈ വർഷത്തെ ലോകാരോഗ്യ ദിനം നൽകുന്നത്. കോവിഡ് മഹാമാരിയുടെ തുടക്കകാലത്ത് കോവിഡിനെ പറ്റിയുള്ള തെറ്റായ വിവരങ്ങൾക്കെതിരെ പോരാടാനായി ലോകാരോഗ്യ സംഘടന ആരംഭിച്ച സാറ എന്ന ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹെൽത്ത് പ്രൊമോട്ടർക്ക് പുതിയ ചില ദൗത്യങ്ങളും WHO ഈ ലോകാരോഗ്യ ദിനത്തിൽ നൽകിയിട്ടുണ്ട്. ക്യാൻസർ, ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ, പ്രമേഹം, മാനസികാരോഗ്യം തുടങ്ങിയ ആരോഗ്യ വിഷയങ്ങളെപ്പറ്റിയുള്ള സംശയങ്ങൾക്ക് സാറ 8 ഭാഷകളിലൂടെ മറുപടി നൽകാൻ ആരംഭിച്ചു കഴിഞ്ഞു. റിസർച്ച് ഡെസ്ക് 24. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.